ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ടിക്കയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചിക്കൻ ടിക്ക ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യം ക്യാപ്സിക്കം തക്കാളിയാണ്. വെജിറ്റബിളിൽ നമുക്ക് ക്യാപ്സിക്കം തക്കാളി നല്ല സ്ക്വയർ ഷേപ്പിലായിട്ട് നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ അകത്തെ ഇതൊക്കെ കളഞ്ഞ് നല്ല സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞു കൊടുക്കണം. നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞ് ഇപ്പോൾ തക്കാളിയാണ് നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞ് കഴിഞ്ഞു. നമുക്ക് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, ഇതെല്ലാം പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം, പിന്നെ ഓയില് എല്ലാം നമുക്ക് നന്നായിട്ട് ചിക്കനിലായിട്ട് പിടിപ്പിച്ച് വെക്കാം. നമുക്ക് എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, അത്രയും നല്ലത്. ഓക്കെ, നമ്മൾ ചിക്കനൊക്കെ എല്ലാ ഷേപ്പിൽ അരിഞ്ഞു കഴിഞ്ഞു. നമുക്കത് സ്റ്റിക്കിനകത്തോട്ട് കയറ്റി കൊടുക്കുകയാണ് അടുത്ത പണി. അങ്ങനെ നമ്മൾ ഇങ്ങനെയാണ് പാറ്റേൺ. ആദ്യം തക്കാളി, ക്യാപ്സിക്കം, ചിക്കൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ വെജിറ്റബിൾ, അങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന മൂന്ന് സ്റ്റിക്കാണ്. അപ്പോൾ നമുക്കതൊക്കെ നമ്മൾ കയറ്റി കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് കനലുണ്ടാക്കുക നമ്മുടെ അടുത്ത പണി. അങ്ങനെ നമ്മൾ ചിരട്ട വെച്ചാണ് ആദ്യം തീ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ചാർക്കോൾ ഇട്ട് കൊടുക്കാം. ചാർക്കോൾ ഇടുവാണെങ്കിൽ നന്നായിട്ട് തീ എക്സ്റ്റെൻഡ് ചെയ്യാൻ ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല ചൂട് നിൽക്കാൻ വേണ്ടി നമ്മൾ വാഷ് ബേസിനാണ് എടുത്തിരിക്കുന്നത്, സ്റ്റീലിൻ്റെ. നമ്മൾ ചൂട് നന്നായിട്ട് നിൽക്കും. നന്നായിട്ട് തീ കത്താൻ വേണ്ടി നമ്മൾ ബ്ലോവർ എടുത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ടിക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും പിന്നെ കുറച്ച് ബീഫും ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ടിക്കയിലോട്ട് നമുക്ക് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. നെയ്യോ എണ്ണയോ നമുക്ക് ഏത് വേണേൽ യൂസ് ചെയ്യാം. നമ്മുടെ ടിക്ക ആയി വരുന്നുണ്ട്. നമുക്ക് ടിക്ക മറിച്ചിടണം. നമ്മുടെ ടിക്ക ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിടണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. പിന്നെ നെയ്യ് തീൻ്റെ ഉള്ളിലോട്ട് അടിക്കഴിഞ്ഞാൽ തീ പിടിക്കും. നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ ടിക്ക ആയി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഇത് ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. പിന്നെ ഈ ടിക്ക നമുക്ക് പാർട്ടി പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. ബൈ ബൈ.